അകലെ നിന്നൊരാളെ സ്നേഹിക്കുക എന്നത് ഒരുതരം വേദനയുള്ള കാര്യം തന്നെയാണ്. ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പെണ്ണ് ഒരിക്കൽ പോലും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും മനോഹരമായ ഒരു അനുഭവം തന്നെയാണ് യഥാർത്ഥത്തിൽ അവൾ ഇന്നെനിക്ക്. പ്രതീക്ഷിക്കാതെ ജീവിതത്തിലേക്ക് വന്ന ഒരാൾ, പക്ഷേ ഇന്നെൻ്റെ ഓരോ ദിവസത്തിലും സന്തോഷത്തിൻ്റെയും ചിരിയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ കാരണം യഥാർത്ഥത്തിൽ അവൾ തന്നെയാണ്. ചില ബന്ധങ്ങൾ എനിക്കും നിങ്ങൾക്കും ഒക്കെ അങ്ങനെ തന്നെയായിരിക്കും. കൈകോർക്കാൻ ഒരുപാട് ദൂരം ബാക്കിയുണ്ടെങ്കിൽ പോലും നമ്മുടെയൊക്കെ ഹൃദയങ്ങൾ എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും. ഒരകലത്തും ആയിരിക്കില്ല, കൂടെ തന്നെ ഉണ്ടാവും. എന്നാലും ചിലപ്പോഴൊക്കെ മനസ്സിൻ്റെ ഒരു കോണിൽ ചെറിയൊരു വേദനയായിട്ട് ബാക്കിയുണ്ടാവും. എന്താണ്? അവളെ ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന്. സത്യമല്ലേ? ചില സ്നേഹങ്ങൾ കണ്ണുകൾ കൊണ്ട് കാണാൻ നമുക്ക് കഴിയില്ല എങ്കിൽ പോലും പക്ഷെ ഹൃദയം കൊണ്ട് ഓരോ നിമിഷവും അത് നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. ശരിയല്ലേ?